വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ കാലിന് ദീപം വചനധ്യാനത്തിലൂടെ അറിയിച്ചു കൊള്ളട്ടെ. ഓരോ ദിവസവും നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ കുറേ കൂടി മെച്ചപ്പെട്ടതായി തീരുവാൻ, രൂപാന്തരം പ്രാപിക്കുവാൻ ആവശ്യമായിരിക്കുന്ന വചനസത്യങ്ങളെ ദൈവം എക്കാലവും തൻ്റെ മക്കൾക്ക് അയച്ചു തരാറുണ്ടല്ലോ. ഇന്നത്തെ വചനധ്യാനത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം, സൗഖ്യം ലഭിക്കാതെ പോകുന്ന ജനം. വേദപുസ്തകത്തിൽ അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായത്തിൽ സൗഖ്യം ലഭിക്കാതെ മടങ്ങിപ്പോകുന്ന ഒരു കൂട്ടം ജനങ്ങളെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കുവാൻ പ്രയാസമായിരിക്കുന്ന ഒരു ആത്മീയ സത്യമായിരിക്കും ഇത്. യേശുവിനെ തൊട്ടവരും യേശു തൊട്ടവരും സൗഖ്യമായ ചരിത്രം വേദപുസ്തകം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഏതെല്ലാം വ്യാധിക്കാർ, ഏതെല്ലാം അവസ്ഥയിലുള്ളവർ വിശ്വാസത്തിലൂടെ സൗഖ്യം പ്രാപിച്ചു. എന്നാൽ വിശ്വാസം മാത്രമല്ല ആത്മീയ സൗഖ്യത്തിനും ശാരീരിക സൗഖ്യത്തിനുമുള്ള ഏക ഘടകമെന്ന് അപ്പോസ്തോല പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രവൃത്തികളുടെ പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ചെവി കൊണ്ട് കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കും, കണ്ണുകൊണ്ട് കണ്ടിട്ടും കാണാതിരിക്കും, ചെവി കൊണ്ട് കേൾക്കാതെയും കണ്ണുകൊണ്ട് കാണാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിച്ച മനം തിരിയാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു. ഞാൻ അവരെ സൗഖ്യമാക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി എഴുതി അവസാനിപ്പിക്കുന്ന സമയത്ത് പൗലോസ് തുടർമാനമായ പ്രസംഗ പരമ്പരകൾ നടത്തി ആത്മീയ സത്യങ്ങളെ ജനങ്ങളിലേക്ക് കൈമാറി തൻ്റെ ആ സ്ഥലത്തെ ശുശ്രൂഷ ഏകദേശം അവസാനിപ്പിക്കുന്ന സമയത്ത് എഴുതി കുറിച്ചിരിക്കുന്ന ചില വചനങ്ങളാണിത്. സൗഖ്യമാകാതെ, സൗഖ്യം ലഭിക്കാതെ മടങ്ങിപ്പോകുന്ന ഒരു ജനം. ഇവിടെ 23-ാം വാക്യം 28-ൻ്റെ അപ്പോസ്തല പ്രവൃത്തി 28-ൻ്റെ 23 ഇപ്രകാരം പറയുന്നു: ഒരു ദിവസം നേരത്തെ നിശ്ചയിച്ചിട്ട് പൗലോസ് കൂലിക്കെടുത്ത വീട്ടിൽ ഒരു കൂട്ടം ജനങ്ങൾ വചനം കേൾക്കുവാനായിട്ട് കടന്നു വരികയാണ്. രാവിലെ മുതൽ രാത്രി വരെ നോൺ സ്റ്റോപ്പായിട്ട് അവർക്ക് ബോധം വരുമാറ് പൗലോസ് വചന ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലും അനേക പ്ലാറ്റ്ഫോമുകളിലൂടെ, ഓൺലൈൻ മീഡിയകളിലൂടെ വചന ശുശ്രൂഷകൾ 24 മണിക്കൂറും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തി വചന ശുശ്രൂഷ നടത്തുന്നതിനൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. എന്നാൽ മീഡിയയിലൂടെ നമുക്ക് 24 മണിക്കൂറും വചനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ജനത്തിന് ബോധം വരുത്തുവാനാണ് പൗലോസ് ശ്രമിക്കുന്നത്. 23-ാം വാക്യം പറയുന്നു: ദൈവരാജ്യത്തിന് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് മോശയുടെ ന്യായ പ്രമാണവും പ്രവാചക പുസ്തകങ്ങളും ആധാരമാക്കി യേശുവിനെ കുറിച്ച് ബോധം വരുമാറ് അവൻ രാവിലെ തൊട്ട് രാത്രി വരെ പ്രസംഗിച്ചു. രാവിലെ തൊട്ട് രാത്രി വരെ പൗലോസ് ശക്തമായി പ്രസംഗിക്കുകയാണ്. പൗലോസിൻ്റെ പ്രസംഗത്തിന് യാതൊരു കുറവുമില്ല. പ്രസംഗങ്ങളിലൂടെ അനേക വീര്യപ്രവൃത്തികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ കടന്നു വന്നിരിക്കുന്ന ജനത്തിന് യേശുവിനെ കുറിച്ചുള്ള ബോധം വരുവാനായിട്ട് അവൻ മണിക്കൂറുകൾ പ്രസംഗിക്കുകയാണ്. എന്നാൽ ആ കടന്നു വന്ന ജനത്തിൽ ഒരു നല്ല പങ്ക് വിശ്വസിക്കാതെയും സമ്മതിക്കാതെയും മടങ്ങിപ്പോകുന്നതായിട്ട് 28-ാം വാക്യം കാണുന്നു. അങ്ങനെ മടങ്ങിപ്പോകുന്ന ജനത്തിനെ പിറകിൽ നിന്ന് കണ്ടുകൊണ്ട് പൗലോസ് വളരെ ദുഃഖത്തോടെ വിളിച്ചു പറയുന്ന വചനങ്ങളാണ് ഇപ്പോൾ നാം ഇവിടെ വായിച്ചു കേട്ടത്. അവർ ചെവി കൊണ്ട് കേട്ടു, പക്ഷേ ഒന്നും കേട്ടില്ല. അവർ കണ്ണുകൊണ്ട് കണ്ടു, പക്ഷേ ഒന്നും കണ്ടില്ല. അവർ മനസ്സുകൊണ്ട് യാതൊന്നും ഗ്രഹിച്ചില്ല. മനസ്സുകൊണ്ട് ഗ്രഹിക്കാത്തത് കൊണ്ട് അവർക്ക് മനം തിരിയാൻ പറ്റിയില്ല. മനം തിരിയാൻ പറ്റാത്തത് കൊണ്ട് ദൈവത്തിന് അവരെ സൗഖ്യമാക്കുവാനും സാധിക്കുന്നില്ല. മനം തിരിയാൻ പറ്റാത്ത വ്യക്തിയെ ഒരു ദൈവത്തിന് ഒരു കാലത്തും സൗഖ്യമാക്കാൻ പറ്റുകയില്ല. ഈ ജനം മനം തിരിയാതെ ഇരിക്കുന്നതിൻ്റെ പ്രധാന കാരണമായിട്ട് പൗലോസ് പറയുന്നത് അവരുടെ ഹൃദയം തടിച്ചിരിക്കുന്നു. കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, ചെവി കൊണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ കാണുന്നതും കേൾക്കുന്നതും ഒരു ഗ്രഹണമായി തീരുന്നില്ല. അത് അവരുടെ മാനസാന്തരത്തിന് കാരണമായി തീരുന്നില്ല, അവരുടെ മനം തിരിയലിന് കാരണമായി തീരുന്നില്ല. വചനം കേൾക്കുന്തോറും ഹൃദയത്തിൻ്റെ തടുപ്പ് വർദ്ധിക്കുകയാണെങ്കിൽ സൗഖ്യം
അകന്നകന്നു പോവും. അതേത് തരത്തിലുള്ള സൗഖ്യമാണെങ്കിലും ആത്മാവിൻ്റെ സൗഖ്യവും ശരീരത്തിൻ്റെ സൗഖ്യവും മാനസാന്തരത്തിലൂടെ അഥവാ മനം തിരിയലിലൂടെയാണ് വരുന്നത്. എത്ര പ്രാഗൽഭ്യത്തോടെ എത്ര ശക്തമായി പൗലോസ് പ്രസംഗിച്ചിട്ടും ഈ ജനത്തിന് ബോധം വരുന്നില്ല. ബോധം വരാത്തതിൻ്റെ കാരണം അവരുടെ ഹൃദയം തടിച്ചുപോയി. ഇത് യെശയ്യാ പ്രവാചകൻ യെശയ്യാ പ്രവചനത്തിലൂടെ പിതാക്കന്മാരെ നോക്കി പറഞ്ഞ ഒരു സത്യം വർഷങ്ങൾക്ക് ശേഷം അവരുടെ പിൻതലമുറയെ നോക്കിക്കൊണ്ട് പൗലോസ് വിളിച്ചു പറയുകയാണ്, പിതാക്കന്മാരെ പോലെ തന്നെ ഈ ജനവും മനം തിരിയാത്ത ജനമാണ്. മനം തിരിയാത്ത ഒരു ജനതയും ഒരു ദൈവത്തിനും സൗഖ്യമാക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് പൗലോസ് ആർദ്രതയോടെ സങ്കടത്തോടെ ഇത്രയും സമയം താൻ ചിലവഴിച്ചിട്ടും പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചിട്ടും മോശയെ ഉദ്ധരിച്ചു പറഞ്ഞു, പ്രവാചക പുസ്തകന്മാരെ ഉദ്ധരിച്ചു പറഞ്ഞു, യേശുവിനെക്കുറിച്ച് ഈ ജനത്തിനൊന്ന് ബോധം വരുവാനും അവർ നിത്യതയിൽ എത്തിച്ചേരുവാനുമായിട്ട് പൗലോസ് ആവുന്നത് ശ്രമിച്ചിട്ടും കണ്ണുകൊണ്ടിട്ട് കണ്ടിട്ട് കാണാതെയും ചെവി കൊണ്ട് കേട്ടിട്ട് കേൾക്കാതെയും മനസ്സുകൊണ്ട് ഗ്രഹിച്ച് മനം തിരിയാതെയും ദൈവത്തിൻ്റെ സൗഖ്യമാക്കുന്ന കരം തൊട്ടടുത്തുണ്ടായിട്ടും ആ സൗഖ്യം അവരിലേക്ക് വരാതെ വണ്ണം ഹൃദയത്തിൻ്റെ തടുപ്പ് യേശുവിൻ ദൈവത്തിൻ്റെ സൗഖ്യദായക ശക്തിയെ ലിമിറ്റ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് പൗലോസ് വളരെ വിഷമത്തോട് പറയുന്ന മറ്റൊരു സത്യമുണ്ട്. യെശയ്യാ പ്രവാചകൻ പറഞ്ഞതൊക്കെയും സത്യം തന്നെയാണ്. അതുകൊണ്ട് 28-ാം വാക്യത്തിൽ പൗലോസ് വിളിച്ചു പറയുന്നു, ഈ രക്ഷ അതുകൊണ്ട് ജാതികൾക്ക് കൊടുക്കും, അവർ കേൾക്കുമെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. കേൾക്കാത്ത ഇടങ്ങളിലേക്ക്, അനുസരിക്കാത്ത ഇടങ്ങളിലേക്ക്, ഗ്രഹിക്കാത്ത ഇടങ്ങളിലേക്ക്, മനം തിരിയാത്ത ഇടങ്ങളിലേക്ക് വചനം തുടർമാനമായി ചെന്നിട്ടും ദൈവം ആഗ്രഹിക്കുന്ന ഒരു സൗഖ്യവും മനസ്സാന്തരവും ഉണ്ടാകുന്നില്ല എങ്കിൽ ദൈവം ആ വചനത്തെ എടുത്ത് ജാതികളിലേക്ക് കൊടുക്കുമെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തിന് ആ കാര്യത്തിൽ ഒരു ഉറപ്പുണ്ട്, അവർ കേൾക്കും. സ്വന്തം ജനമായ യൂതർ തള്ളുകയാണെങ്കിൽ ഇതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന മറ്റൊരു ഗണം ഈ രക്ഷിത വലയത്തിന് പുറത്തുണ്ട്, വിളിക്കപ്പെട്ട ജനത്തിന് പുറത്തുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിലും നമുക്കത് അറിയുവാനായിട്ട് സാധിക്കും. പിതാക്കന്മാരിലൂടെ ദൈവശക്തിയെയും ദൈവത്തെയും കുറിച്ച് ധാരാളമായി കേട്ടറിഞ്ഞ പിൻതലമുറ പല കാരണങ്ങൾ കൊണ്ട് കേട്ടിട്ടും കേൾക്കാതെയും കണ്ടിട്ടും കാണാതെയും മനസ്സുകൊണ്ട് ഗ്രഹിക്കാതെയും മനം തിരിയാതെയും ദൈവിക സൗഖ്യം പ്രാപിക്കാതെയും ഇരിക്കുമ്പോൾ ദൈവം ഈ വചനത്തെ എടുത്ത് പുറം ലോകത്തിലുള്ള വിളിക്കപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കുന്നു. എത്ര അത്ഭുതകരമായ മാറ്റമാണ് അവരിലുണ്ടാകുന്നത്. എൻ്റെ ജനം ഇത് നിരാകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജാതികൾ ഇതിനെ കൈക്കൊള്ളുമെന്ന് പറയുന്നു. ദൈവിക സൗഖ്യത്തിൻ്റെ അടിസ്ഥാനം മനം തിരിയലിലാണിരിക്കുന്നത്. എത്രമാത്രം വചനം കേട്ടു, എത്രമാത്രം നാം വിശ്വസിച്ചു, ഇതിലൊക്കെ ഉപരിയായിട്ട് ഈ കേൾക്കുന്ന വചനങ്ങൾ എൻ്റെ ഹൃദയത്തിൻ്റെ തടുപ്പ് വർദ്ധിപ്പിക്കുകയാണോ, അതോ എൻ്റെ ഹൃദയത്തെ മഞ്ഞ് പോലെ ഉരുക്കുകയാണോ? ഉരുകുന്ന ഹൃദയമുള്ള ഓരോ വ്യക്തിയും വചനത്തിൻ്റെ മുമ്പിൽ ആരുടെയൊക്കെ ഹൃദയം ഉരുകിയിട്ടുണ്ടോ, അവരുടെ മനം തിരിഞ്ഞിട്ടുണ്ടോ? മനം തിരിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? വചനം നമ്മളെ ഹേമിക്കുമ്പോൾ, വചനം നമ്മളെ ശാസിക്കുമ്പോൾ രൂപാന്തരം വരുന്നതാണ് മനം തിരിയൽ. മനസാന്തരപ്പെടുന്നു എന്ന് നാം പറയുന്നെങ്കിലും മനസാന്തരത്തിലൂടെ മനസ്സ് എത്രമാത്രം തിരിഞ്ഞു, ആയിരുന്ന മനസ്സിന് എത്രമാത്രം രൂപാന്തരം വന്നു, ആ രൂപാന്തരം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തികളിൽ, നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രകടമായി. അങ്ങനെയെങ്കിൽ അപ്പോസ്തോലനായ പൗലോസ് 28-ാം അധ്യായത്തിലൂടെ ശക്തമായി നമ്മളെ പറഞ്ഞു തരുന്ന ഒന്നാണ്, മനം തിരിയാത്ത ജനം സൗഖ്യം പ്രാപിക്കാതെ മടങ്ങിപ്പോകുന്നു. അവർ വന്നിരുന്നു, മണിക്കൂറുകളോളം അവർ മെസ്സേജ് കേട്ടു, അവർ ഗ്രഹിച്ചില്ല, കേട്ടു കണ്ടു, പക്ഷേ ആഴത്തിലുള്ള കേൾവിയും ആഴത്തിലുള്ള കാഴ്ചയും ആഴത്തിലുള്ള മനം തിരിയലും ഉണ്ടാകുന്നതുകൊണ്ട് ഒരു സൗഖ്യവും പ്രാപിക്കാതെ കടന്നുപോയി. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്യാം. നാളിതുവരെ നാം അനേക വചനങ്ങൾ കേട്ടു,
എത്രമാത്രം ഇത് നമ്മുടെ സൗഖ്യത്തിന് കാരണമായി തീർന്നു. ഇനിയും ദൈവത്തിന് സൗഖ്യമാക്കുവാൻ സാധിക്കാത്ത ചില മേഖലകൾ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ തടുപ്പ് ഒരു പക്ഷേ അതിനൊരു കാരണമായിരിക്കാം. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ, വചനങ്ങൾ കേൾക്കുമ്പോൾ ഉരുകുന്ന ഹൃദയത്തെ അടിയങ്ങൾക്ക് തരണമേ. ഹൃദയത്തിൻ്റെ എല്ലാ തടുപ്പുകളും മാറിപ്പോകട്ടെ. കണ്ണുകൊണ്ട് കാണുന്നവരായി, ചെവി കൊണ്ട് കേൾക്കുന്നവരായി, മനസ്സുകൊണ്ട് ഗ്രഹിക്കുന്നവരായി മനം തിരിഞ്ഞ് നിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലേക്ക് വ്യാപരിക്കുന്നതായി കാണുവാൻ ഞങ്ങളെ ഇടയാക്കണമേ, ശക്തീകരിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.